Dominio Deepaks മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ സൺസെറ്റ് ഒക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. സൂര്യൻ അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ചുമപ്പ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട് കണ്ടോ. അപ്പം അതുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ചെറിയ വിശപ്പൊക്കെ തട്ടിയിട്ടുണ്ട്. ഞാൻ ശിഖയുടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നമുക്ക് പോയി നോക്കിക്കളയാം ശിഖ എന്താ ചെയ്യുന്നതെന്നുള്ളത്. വീഡിയോ ഞാനിങ്ങ് ഏറ്റെടുത്തേ. എന്താണ് ഇവിടെ പരിപാടി നടക്കുന്നത്? എന്താ? ഉള്ളിപ്പക്കോട. അടിപൊളി അടിപൊളി. വൈകുന്നേരം കഴിക്കാൻ പറ്റിയ സാധനമാണ് ഉള്ളിപ്പക്കോട. ഇതെല്ലാം കട്ടിങ് ഒക്കെ കഴിഞ്ഞോ? സവാള, മറ്റെന്തൊക്കെയായിരുന്നു? പച്ചമുളക്, കറിവേപ്പില, ഒരു 4 സവാള സ്ലൈസ് ആയിട്ട് കഴിഞ്ഞു, മീഡിയം സൈസ്. ഒരു 4-5 പച്ചമുളക്. അത് എരിവ് നോക്കിയിട്ട്. എരിവ് നമുക്ക് ഇവിടെ കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. അത്രയേ ഉള്ളൂ ഇതിനകത്ത് വേണ്ടുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി ഫ്രണ്ട്സ്. അതായത് വേറൊന്നുമില്ല, ഉള്ളി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പൊടികൾ ഇടുന്ന വീഡിയോ ഞാൻ എടുത്തപ്പോൾ റെക്കോർഡ് ബട്ടൺ ഓൺ ചെയ്യാൻ മറന്നുപോയി. ഇപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോഴത്തേക്ക് ശിഖ ഇവിടെ പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെ പൊടികളാണ് ഇട്ടെന്നുള്ളത്. ഒന്ന് പറയാൻ പറ്റുമോ എന്തൊക്കെ പൊടികളാണ് ഇട്ട നമ്മള്? മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ജിഞ്ചർ പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചാട്ട് മസാല 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അതിടണ്ട. ബാക്കി എല്ലാം കൂടെ ഇട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് ശരിക്കും കൈവച്ച് ഇളക്കണം. ഇളക്കി ഇതിൻ്റെ ഒരു ജ്യൂസ് പോലെ ഒരു ഇച്ചിരി വെള്ളം ഇറങ്ങി വരണം. ഇതുപോലെ കൈവച്ച് നല്ലോണം ഇങ്ങനെ തിരുമ്മി, ഉടയണ്ട, ഇങ്ങനെ തിരുമ്മി ഒരുമാതിരി ജ്യൂസി ആയിട്ട് വരും. ഇതിൽ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഇതിനകത്തോട്ട് ഒരു 1.5 കപ്പ് കടലമാവ്. ഞാൻ ഫുൾ ചേർക്കുന്നില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അതുപോലെ ഒരു 1/4 കപ്പ് അരിപ്പൊടി. കടലമാവ് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. ഇത് എല്ലാം ഒരുവിധം മിക്സായി കഴിഞ്ഞ് ഇനി ബാക്കിയിരിക്കുന്ന ആ കടലമാവും കൂടെ ഇടാം. എല്ലായിടും ഒരുപോലെ ആവത്തൊക്കെ വന്ന് കിടക്കുക. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് കുറച്ചായിട്ട് ഇങ്ങനെ പിരുത്തിടണം, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒറ്റ ഇതായിട്ട് കിടക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ എടുക്കണം. ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരും. നമ്മൾ ആദ്യം ഇട്ടതൊക്കെ ചെറിയ ബ്രൗൺ ആയി കഴിഞ്ഞ് അപ്പം ആദ്യം അതിനെയൊക്കെ ഇങ്ങ് എടുക്കാം. ഇപ്പം ആദ്യത്തെ സെറ്റെല്ലാം എടുത്തു കഴിഞ്ഞ് നമുക്ക് ടിഷ്യൂ പേപ്പറിനകത്തോട്ട് ഇട്ടേക്കാം. അതിനകത്തുള്ള എണ്ണയെല്ലാം അതിലോട്ട് അങ്ങ് പോട്ടെ. എന്നിട്ട് അടുത്ത ബാച്ച് ഇടാം. ഇത് ലാസ്റ്റ് ബാച്ചാണ്, ഇത്രയും കൂടെ ഉള്ളൂ. അതും കൂടെ അങ്ങ് എടുത്തേക്കാം. ഇപ്പം നമ്മുടെ ഓണിയൻ പക്കോട റെഡി അല്ലേ? ചൂട്
ക്രിസ്പി ആയിട്ടുള്ള ഓണിയൻ പക്കോട. വൈകുന്നേരം കഴിക്കാൻ ബെസ്റ്റ് സംഭവമാണ് കേട്ടോ. അതും ഒരു ഗ്ലാസ് ചൂട് ലൈം ടീ. നമുക്ക് പക്കോട വേണമെങ്കിൽ സോസിൽ മുക്കി കഴിക്കാം, അല്ലെങ്കിൽ പക്കോടയ്ക്ക് എന്തെങ്കിലും ചട്നി ഉണ്ടാക്കി കഴിക്കാം. ഇവിടെ ഇപ്പൊ സോസാണ് എടുത്ത് വെച്ചേക്കുന്നത്. ലൈം വേണമെങ്കിൽ ലൈം ഒഴിക്കാം കേട്ടോ. ചിലർക്ക് ലൈം ഒഴിക്കുന്ന ഇഷ്ടമാണ്, എനിക്ക് എല്ലാത്തിൻ്റെയും കൂടെ ലൈം ഒഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പൊ ലൈം ഇട്ടിട്ട് കഴിച്ചു നോക്കാം. നല്ല ഉഗ്രന്റെ ഒരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. കണ്ടല്ലോ, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. വൈകുന്നേരം ഫാമിലി ഒന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഇങ്ങനെ പക്കോടയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരിക്കാം. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ഷെയർ ചെയ്യുമ്പം പല ആൾക്കാരും ജസ്റ്റ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ആ ബെല്ലൈക്കൺ ഷെയർ ചെയ്യുമ്പോഴല്ല, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്താനായിട്ട് പല ആൾക്കാരും മറന്നു പോകുന്നുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം മറ്റൊരു സൂപ്പർ വീഡിയോയുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ.